തൃക്കക്കരയിൽ ബി ജെ പി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായി ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായിട്ടുള്ള എ എൻ രാധാകൃഷ്ണനാണ് മത്സരിക്കുന്നത്. അദ്ദേഹം ചില കണക്കുകൾ നിരത്തുന്നു. കാരണം അത്രമാത്രം ആത്മവിശ്വാസം അദ്ദേഹത്തിന് ഉണ്ട് എന്നാണ് എ എൻ രാധാകൃഷ്ണൻ സ്വയം അവകാശപ്പെടുന്നത്. ആ കണക്ക് ഇപ്രകാരമാണ്: 5 വർഷത്തിനിടയിൽ 4 ഇരട്ടി വോട്ട് വർദ്ധിപ്പിക്കാൻ ആ നിയോജക മണ്ഡലത്തിൽ കഴിഞ്ഞുവെന്നാണ് അദ്ദേഹം ആദ്യമായി പറയുന്നത്. 2011 മുതൽ 2014 വരെ ഉള്ള കാലയളവിലാണ് ഈ 4 ഇരട്ടി വോട്ട് വർദ്ധിപ്പിക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞതെന്ന് രാധാകൃഷ്ണൻ അവകാശപ്പെടുന്നു. അതിൽ 2011 വെറും 5000 വോട്ട് മാത്രമാണ് തൃക്കാക്കരയിൽ ബി ജെ പിക്ക് ലഭിച്ചത്. എന്നാൽ 2016 വരുമ്പോൾ ഈ 5000 വോട്ട് എന്ന് പറയുന്നത് 22000 വോട്ടായി ഉയരുന്നു. പിന്നീട് 2021 നിയമസഭയിൽ ആ തെരഞ്ഞെടുപ്പിൽ കാര്യമായ നേട്ടം ബി ജെ പിക്ക് ഉണ്ടാക്കാനായില്ല. വെറും 15000 വോട്ടായി കുറഞ്ഞു. അതായത് 2016 നിയമസഭാ മണ്ഡലവുമായി തെരഞ്ഞെടുപ്പിൽ 22000 വോട്ട് കിട്ടിയ ബി ജെ പിക്ക് 2021 ആകുമ്പോഴേക്കും 15000 വോട്ടിലേക്ക് കുറഞ്ഞിരിക്കുന്നു. അതിൻ്റെ കാരണം അദ്ദേഹം പറയുന്നത്, അന്ന് അവിടെ 2020 സ്ഥാനാർത്ഥി മത്സരിക്കാനുണ്ടായിരുന്നു. ആ 2020 ബി ജെ പിയുടെ ഒരു വിഭാഗം വോട്ട് ചെയ്തിരിക്കാം എന്നുള്ള നിലയിലാണ് അദ്ദേഹം അങ്ങനെ തെളിച്ചു പറഞ്ഞിട്ടില്ല എങ്കിൽ പോലും പറയുന്നത്. അത്തരത്തിലാണ് 13000 വോട്ട് അവിടെ 2020 പിടിച്ചത് തങ്ങളെയും ബാധിച്ചു എന്ന നിലയിലാണ് അദ്ദേഹം ഇന്ന് പറഞ്ഞത്. അതുകൊണ്ട് ഇപ്പോൾ അവിടെ വലിയ തോതിൽ ബി ജെ പിക്ക് അനുകൂലമായ ഒരു ട്രെൻഡ് നിലനിൽക്കുന്നുവെന്ന് രാധാകൃഷ്ണൻ പറയുന്നു. എ എൻ രാധാകൃഷ്ണൻ്റെ നേരത്തെ ഉള്ള മത്സരങ്ങൾ നമുക്ക് അറിയാവുന്നതുപോലെ തന്നെ 2009 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം എറണാകുളത്താണ് മത്സരിച്ചത്. 56905 വോട്ട് അദ്ദേഹം പിടിച്ചിരുന്നു. പിന്നീട് 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം 99003 വോട്ടുകളാണ് സമാഹരിച്ചത്. അത്തരത്തിൽ നോക്കുമ്പോൾ വർഷം കൂടുന്തോറും ബി ജെ പി വോട്ടുകളുടെ എണ്ണം കൂടുകയാണ് എന്നാണ് എ എൻ രാധാകൃഷ്ണൻ്റെ വാദം. ബി ജെ പിയും അതുപോലെ തന്നെ പറയുന്നു, അവിടെ തൃക്കാക്കര മണ്ഡലത്തിൽ ബി ജെ പിക്ക് ഉയർന്ന തോതിലെ വോട്ട് സമാഹരിക്കാൻ കഴിയും. അതിൻ്റെ പിൽക്കാല ചരിത്രം പരിശോധിച്ചാൽ മാത്രം മതിയാകും. 2011 മുതൽ 2022 വരെയുള്ള ചരിത്രം പരിശോധിച്ചാൽ ആകെ ഇടിവുണ്ടായിട്ടുള്ളത് 2021 മാത്രമാണ്. അതിന് ശേഷം വീണ്ടും ബി ജെ പിയിലേക്ക് കൂടുതൽ ആൾക്കാർ എത്തിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തങ്ങൾക്ക് തൃക്കാക്കരയിൽ ശക്തമായിട്ടുള്ള ഒരു മത്സരം കാഴ്ചവെക്കാനാകും, വലിയ ആത്മവിശ്വാസം തങ്ങൾക്കുണ്ട് എന്നാണ് ബി ജെ പിയും അതേപോലെ തന്നെ എൻ ഡി എ സ്ഥാനാർത്ഥിയായിട്ടുള്ള എ എൻ രാധാകൃഷ്ണനും അവകാശപ്പെടുന്നത്.